ഹായ് ഗൈസ്, ഞങ്ങൾ എല്ലാവരോടും ചേർന്ന് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നു. നല്ല അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ മറക്കരുത്. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഹൊഗാനിക്കൽ എന്ന് പറയുന്ന തമിഴ്നാട്ടിലുള്ള ഒരു വാട്ടർഫോൾസിലാണ്. ഞങ്ങൾ ഇന്ന് കൊട്ടവഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന നല്ല കിടുക്കാച്ചി ഐറ്റംസ് മീനുകൾ കിട്ടും. അത് മേടിച്ചാൽ നമ്മുടെ അക്ക അടുത്ത വീഡിയോ കാണിച്ചു തരാം. അക്ക നല്ല അടിപൊളിയായിട്ട് പാചകം ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ മീനൊക്കെ മേടിച്ച് അവിടെ കൊടുത്തിട്ടുണ്ട്. തിരിച്ചു വന്നത് ശകലം ക്യാമറയാണ്. അത് നടക്കില്ല. ഞങ്ങളപ്പം ഞങ്ങൾ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ടുള്ളത്. ലൈഫ് ജാക്കറ്റ് ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ബാക്കി വെച്ചാൽ മതി. ഇത്രയുള്ള ഇതിനാണ് നീ തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾ എന്താണെങ്കിലും ഇത് അടിപൊളിയായിട്ട് ഞങ്ങളുടെ കൊട്ടവഞ്ചി എടുക്കാൻ ആള് പോയിട്ടുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കൊട്ടവഞ്ചിയിൽ 1 മണിക്കൂർ നേരം നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഇത് കെട്ടണ്ടായിരുന്നു. ഞങ്ങള് കൊട്ടവഞ്ചി വന്നിട്ടുണ്ട്. ഗൈസ് 30 അടി താഴ്ചയുള്ള വെള്ളത്തിൽ കൂടെ കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഹൊഗനക്കൽ 1500 രൂപ ഞങ്ങളുടെ പാസ്. ഒരു കൊട്ടയ്ക്കകത്ത് 4 പേര് വെച്ച് കയറാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇവർ എക്സ്ട്രാ കൊടുക്കുകയാണെങ്കിൽ ഇവർ കുറച്ച് എക്സ്ട്രാ റൂട്ടുകളിൽ കൂടെയും കൂടെ കൊണ്ടുപോകും. ഫ്രണ്ടിലാട്ടോ വെള്ളച്ചാട്ടം. ചേട്ടനിപ്പോൾ വെള്ളം കറക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കറക്കാൻ റെഡി ആയിട്ട് നിൽക്കാതെ ചെറുതായിട്ട് വെള്ളമൊക്കെ കയറുന്നുണ്ട്. താഴെ വീണാലും ലൈഫ് ജാക്കറ്റ് ഉള്ളതുകൊണ്ട് സീനില്ല. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയേക്കുവാണ്. അയ്യോ, അങ്ങോട്ട് പോകണ്ട. ഇതാണ് തമിഴ്നാട് വെള്ളച്ചാട്ടം. ഞങ്ങളിങ്ങനെ വെള്ളത്തിന്റെ ഇടയ്ക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, ആണോ? മീനൊക്കെ ചാടി വരുന്നുണ്ടോ? ആ, മീൻ ചാടുന്നു. കണ്ടു അയ്യോ, കർണാടക ബോർഡർ വരെ ഞങ്ങൾ വന്നു തമിഴ്നാട്ടിൽ നിന്ന്. എന്നിട്ട് ഞങ്ങൾ അതെ ബാക്കി പോകുന്നില്ല. ബാക്കി പോകണമെങ്കിൽ എക്സ്ട്രാ പൈസ. പക്ഷേ ഇപ്പം ഞങ്ങളുടെ ആ പിള്ളേർക്കൊക്കെ മുഖത്ത് ചൂടടിച്ചിട്ട് നല്ല ചൂടാ. ബെസ്റ്റ് ടൈം വരാൻ, ബെസ്റ്റ് ടൈം രാവിലെയും വൈകുന്നേരം. ആ അതെ, വെള്ളം അവിടെ വരെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു പറഞ്ഞു.
ഈ ഒരു ലെവലിൽ 2 ഡേ ആയിട്ടുള്ള ഓപ്പൺ ആക്കിയിട്ട്. ഇപ്പോൾ ഓപ്പണാ? ഇപ്പോൾ ഓപ്പണാ. കറക്റ്റ് സമയത്ത് എന്തായാലും വന്നു. 1 മണിക്കൂർ നേരം 1550 രൂപയും ഈ തുഴയുന്ന ആളുകൾക്ക് ഒരു 600 രൂപയും കൊടുത്തു. അങ്ങനെ 2100 രൂപയ്ക്ക് ഞങ്ങൾ 7 ആളുകൾ പോയി ഒരു വാട്ടർഫോൾസ് കണ്ടു. അടിപൊളിയായിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് അവിടെ ഇട്ട് അങ്ങനെ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് ഇവിടെ വന്നു. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാം. ഞങ്ങൾ മീൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. മീൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരക്ക ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇവിടെ തന്നെ കൂട്ടി ചോറ് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ നിന്നൊക്കെ നമുക്ക് മീൻ വാങ്ങിക്കാം കേട്ടോ. ഇവിടെ നിന്ന് മീൻ വാങ്ങിച്ച് ഇവിടെ നിന്ന് വെട്ടി ഒരു അക്കടയിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അക്ക നമുക്ക് മീൻ കറിയാക്കി സെറ്റ് ചെയ്ത് തരും. ഞാൻ കാണിച്ചു തരാം. സാമ്പാർ മസാല ആക്കിയിട്ട് ഇതേ ഊർന്നാ ഇങ്ങനെ ഞങ്ങൾ സமைக்கிறது. ചേച്ചിക്ക് ഞങ്ങൾ മീൻ വാങ്ങിച്ചു കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരും. ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ മീൻ വാങ്ങിച്ച് ഫുഡ് ഉണ്ടാക്കി തരും. അങ്ങനെ ഞങ്ങൾ മീൻ മേടിച്ച് കൊടുത്തു. അവരവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം കുറച്ച് നേരം കൂടെ പാചകം ചെയ്ത് തീരാനുണ്ട്. അതിനുവേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിക്കുന്ന ടേബിളിലൊക്കെ ഇങ്ങനെ വട്ടത്തിലിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വിശന്നിട്ടാണെങ്കിൽ ഒരു തരവുമില്ല. പെട്ടെന്ന് വന്നിരുന്നെങ്കിൽ കഴിക്കാമായിരുന്നു. പക്ഷേ റെഡിയായിട്ടില്ല. വരുമെന്നുള്ള പ്രതീക്ഷയോടെ. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഫുഡ് വന്നിരിക്കുന്നു. മീൻകറി പൊളിച്ചു. ചോറ്, ചോറ്, രസം, ഒരു ശാകാലം രസം കുടിച്ചോളാം. മീൻകറിയും കൂടെ പൊളിച്ചു. മീൻകറിയാ ടേസ്റ്റ്. ഇനിയിപ്പോൾ മീൻ വറുത്തത് വരും. എങ്ങനെയുണ്ട്? മേളിൽ പ്ലേറ്റ് അവിടെ വെച്ചിട്ട് എടുക്കരുത് കേട്ടോ. സെറ്റല്ലേ? എങ്ങനെയുണ്ട് വെച്ചാൽ ചോറ്? ഞങ്ങളിങ്ങനെ വന്നോണ്ടിരുന്നപ്പോഴത്തേനും ഒരു മാല പോലെ ഒരു സാധനം കിടക്കും. മീൻ ഉണങ്ങാനിട്ടേക്കുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോവാം. അങ്ങനെ ഞങ്ങൾ ഹൊഗാനിക്കലിൽ നിന്ന് ഒട്ടവഞ്ചി യാത്രയും അതോടൊപ്പം തന്നെ നല്ല അടിപൊളി ഫിഷും ചോറും കഴിച്ച് അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. അപ്പോൾ ഹൊഗാനിക്കലെ യാത്ര ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം എല്ലാ സപ്പോർട്ടും തരിക. ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു.